المحب مطيع. ബഹുമാനപ്പെട്ട അധ്യക്ഷൻ, വേദിയിലുള്ള ആദരണീയരായ നേതാക്കന്മാരെ, ജനാബ് കെ അബ്ദുൾ റഷീദ്, പ്രസിഡന്റ് ജമാഅത്തെ ഇസ്ലാമി ഇരിട്ടി ഏരിയ, തസ്നീം TP പ്രസിഡന്റ് സോൾഡാറ്റി ഇരിട്ടി ഏരിയ, നവാസി NN സാഹബ്, ഷക്കീബ് കെ, അർഷാദ് CK തുടങ്ങിയ പ്രഗത്ഭരെ, വേദിയിൽ സദസ്സിലുള്ള എൻ്റെ ആദരണീയരായ യുവ സുഹൃത്തുക്കളെ, സഹോദരന്മാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഈ ശബ്ദം ശ്രവിക്കുന്ന സഹോദര സമുദായങ്ങളിൽപ്പെട്ട എല്ലാ മാന്യ ശ്രോതാക്കൾക്കും ഞാൻ എൻ്റെ ഹൃദ്യമായ അഭിവാദനങ്ങൾ നേർന്നുകൊള്ളുകയാണ്. നമ്മെ എല്ലാവരെയും കരുണാവാരിധിയായ ദൈവം തമ്പുരാൻ അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയമുള്ള സഹോദരങ്ങളെ, മുഹമ്മദ് നബി അഥവാ മുത്തു നബി മോഹിപ്പിക്കുന്ന ജീവിതം എന്ന ഒരു ടൈറ്റിലിൽ നിന്നുകൊണ്ട് സോളിഡാരിറ്റി സംഘടിപ്പിച്ച ഒരു പൊതുസമ്മേളനത്തിലാണ് നമ്മൾ ഉള്ളത്. എൻ്റെ മുൻ പ്രഭാഷകന്മാർ എന്തൊക്കെ കാര്യങ്ങളെക്കുറിച്ച് പരാമർശിച്ചു എന്ന് മനസ്സിലാക്കാൻ എനിക്ക് പറ്റിയിട്ടില്ല. എന്തായിരുന്നാലും കഴിഞ്ഞുപോയ 15 നൂറ്റാണ്ടുകൾ, ആ 15 നൂറ്റാണ്ടുകളിലൂടെ ചർച്ച ചെയ്യപ്പെട്ട ഒരു മഹാനുഭാവനെ കുറിച്ച ചർച്ചയാണ് എനിക്ക് മുമ്പേ പ്രഭാഷകർ നിർവഹിച്ചത്. അത് പറഞ്ഞു തീരാത്ത കടലാണ്, അത് പറഞ്ഞിട്ട് പൂതി തീരാറുമില്ല. ആ മഹാവ്യക്തിത്വവും ഞാനുമായി എന്താ ബന്ധം? അല്ല, കേൾക്കാനിരിക്കുന്ന സഹോദരന്മാരെ, നിങ്ങൾക്ക് ആ പ്രവാചകരുമായി എന്താ ബന്ധം? രക്തബന്ധത്തിന്റെ പേരിലല്ലല്ലോ നമ്മൾ ആരും ആ മഹാനുഭാവനെ കുറിച്ച് ചർച്ച ചെയ്യുന്നത്. ഇരിട്ടി പ്രദേശത്തുകാരനല്ല മുഹമ്മദി എന്ന അറേബ്യൻ മണലാരണ്യത്തിൽ ജന്മം കൊണ്ട് അനുഗ്രഹീതമായ മഹാനുഭാവൻ നമ്മുടെ ആരുടെയെങ്കിലും ഉപ്പയോ എളാപ്പയോ അതല്ലെങ്കിൽ ഏതെങ്കിലും അർത്ഥത്തിലുള്ള കുടുംബ ബന്ധമോ അടിസ്ഥാനമാക്കിയല്ലോ ആ മഹാനുഭാവനെ കുറിച്ച് നമ്മൾ ചർച്ച ചെയ്യുന്നത്. എന്തിനേറെ നമ്മുടെ നാടുമായോ നമ്മുടെ രാജ്യവുമായോ ഒരു ബന്ധം പോലും അതിനില്ല. ഒരുപാട് അകലങ്ങളിലാണ് നാം ചർച്ച ചെയ്യപ്പെടുന്ന സ്മര്യ പുരുഷന്റെ ജന്മവും ജീവിതവും കടന്നുപോയത്. അതാ മദീന മുനവ്വറയിലെ റൗള ഷരീഫിന്റെ ചാരത്ത് അന്ത്യവിശ്രമം കൊള്ളുന്ന ആ മുത്തിനെ കുറിച്ചാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. അപ്പൊ വ്യക്തിപരമായി നമ്മുടെ ബന്ധമെന്ന് പറയുന്നത് ഈ പറയുന്ന യാതൊരു ബന്ധങ്ങളും അതിനില്ലല്ലോ. പക്ഷേ എനിക്ക് ബന്ധമുണ്ട്, ഇരിക്കുന്ന നിങ്ങൾക്ക് ബന്ധമുണ്ട്. പിരിയാനാകാത്ത ബന്ധമാ. ജീവിതത്തിന്റെ 1-ാം തീയതി മുതൽ മരണത്തിന്റെ ദിവസം പോലും ആ പേരിനോട് എനിക്ക് ബന്ധമാ. മരിച്ചാലും ഒടുങ്ങാത്തതല്ലേ ആ മഹാനുഭാവനോടുള്ള ബന്ധം. നിങ്ങൾക്കറിയുമോ, എന്നെ പ്രസവിച്ച 9 മാസവും 10 ദിവസവും എന്നെ ഗർഭം ചുമന്ന വഹനന്നലാ വഹനിൻ, പ്രയാസത്തിന് മീതെ പ്രയാസം സഹിച്ച എന്റെ നിങ്ങളുടെ ഉമ്മമാര് നമ്മളെ ഗർഭം ചുമന്ന കാലഘട്ടം വളരെ പ്രയാസപൂർണമാണ്. എന്നിട്ട് ലേബർ റൂമിൽ വെച്ച് പ്രസവിച്ചപ്പോ ആ ഡോക്ടർ ആ കുഞ്ഞിനെ കയ്യിലെടുത്തപ്പോ ആ നേഴ്സ് ആ ഉമ്മാന്റെ ചാരത്ത് ആ കുഞ്ഞിനെ കൊണ്ടുപോയി കിടത്തിയപ്പോ ആ കുഞ്ഞോന്റെ കാതിലൊന്ന് പറഞ്ഞു കൊടുക്കണ്ടേ, പൊന്നുമോനെ, നിന്നെ ഒരുപാട് പ്രയാസം സഹിച്ച് പ്രസവിച്ച നിന്റെ ഉമ്മയാരാണെന്ന് നിനക്കറിയുമോ? അവരുടെ പേരെന്താണെന്ന് നിനക്കറിയണ്ടേ? അവരുടെ കുടുംബമേതാണെന്ന് നീ അറിയണ്ടേ? ആ കുഞ്ഞിന്റെ കാതുകളിൽ ആദ്യം കേൾപ്പിക്കപ്പെടേണ്ടിയിരുന്ന നാമം പെറ്റ ഉമ്മയുടെ പേരായിരുന്നല്ലേ? പക്ഷേ കേൾപ്പിക്കപ്പെട്ടില്ലല്ലോ. ആ ലേബർ റൂമിന്റെ മുൻവശത്ത് എന്റെ ഭാര്യ പ്രസവിക്കുന്നത് എന്റെ കരളിന്റെ കഷ്ടമായ കുഞ്ഞുമോളെ പ്രസവിച്ചു എന്ന ഒരു വൃത്താന്തത്തിന് വേണ്ടി കാതോർത്ത് ബേജാറായി നിന്ന ആ കുട്ടിയുടെ ജന്മത്തിൽ പങ്കാളിത്തമുള്ള ആ ബാപ്പാനോടൊന്ന് ചെന്നിട്ട് പറയണ്ടേ,
ആ കുട്ടിയോട് ഏറ്റവും പിന്നെ പറയേണ്ട പേരെന്താ? ആ കാതുകളിൽ നിന്റെ ഉപ്പയുടെ പേര് അഹമ്മദാണ്, സെയ്ദാണ്, ഖാലിദാണ്, അതല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു പേര്, ആ പേരൊന്ന് പറഞ്ഞു കൊടുക്കണ്ടേ? പറഞ്ഞു കൊടുത്തില്ല. പെറ്റ ഉമ്മയെ പരിചയപ്പെടുത്തിയില്ല, ജന്മം നൽകിയ വാപ്പയെ പരിചയപ്പെടുത്തിയില്ല. എന്നാൽ നിങ്ങൾക്കറിയണമോ, പറന്നു വീഴുന്ന ഒരു മുസൽമാന്റെ കാതുകളിൽ, ഒരു മുഅ്മിനിന്റെ കാതുകളിൽ ആദ്യം കേൾപ്പിക്കപ്പെട്ട പേരാ ആകാശഭൂമികളെ പടച്ച, കാണുന്ന ചരാചരങ്ങളെയും സൃഷ്ടിച്ച് സംവിധാനിച്ച, എനിക്കും നിങ്ങൾക്കും ജീവിതവും, എനിക്കും നിങ്ങൾക്കും ജനനവും ജീവിതവും അനുഗ്രഹങ്ങളും സമ്മാനിച്ച, എണ്ണമറ്റ അനുഗ്രഹങ്ങളെ നമുക്ക് നൽകിക്കൊണ്ടിരിക്കുന്ന രാജാതിരാജനായ ഖാലിഖായ മാലിക്കായ റബ്ബുൽ ഇസ്സത്തിന്റെ പേര് അല്ലാഹു അക്ബർ. ആ പേരാണ് കേൾപ്പിച്ചത്. അത് പടച്ച തമ്പുരാന്റെ പേരാ. എങ്കിൽ ഭൂമിയിൽ ഒരു മനുഷ്യന്റെ പേര് ആദ്യം കേൾപ്പിക്കപ്പെട്ടതേതാ അറിയുമോ? നിങ്ങൾക്കറിയാം. അഷ്റഫുൽ ഖൽഖായ, ചരിത്രത്തിന്റെ മുത്തായ, മാനവന്റെ വിമോചക നായകനായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരല്ലേ എന്റെ നിങ്ങളുടെ കാതുകളിൽ ഈ ഭൂമിയിൽ ആദ്യം കേൾപ്പിക്കപ്പെട്ടത്? അത് തന്നെയാണ് പ്രധാനം. അവിടെ നിന്നങ്ങോട്ട് ആ പേരിനെ ആവർത്തിച്ചു കൊണ്ടിരിക്കുകയാ. മുസ്ലിമീങ്ങളുടെ മസ്ജിദായ മസ്ജിദുകൾ, സുന്നിയാവട്ടെ, മുജാഹിദാവട്ടെ, ജമാഅത്താവട്ടെ, തബ്ലീഗാവട്ടെ, പേര് പറയാത്ത വല്ല സംഘങ്ങളുമുണ്ടോ? ഏത് പള്ളിയായാലും ആ പള്ളിയുടെ മുനാരങ്ങളിൽ നിന്ന് ഈ പുണ്യപൂമാരുടെ പേര് പറയാതെ ഒരു ബാങ്കൊലിയും ഉയരുന്നില്ല. ബാങ്കിന്റെ ആവർത്തനങ്ങളല്ലേ നമ്മുടെ പള്ളി മുനാരങ്ങളിൽ നിന്ന് വഴിഞ്ഞൊഴുകുന്നത്. അതിനകത്ത് അശ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅശ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ് പറയാതെ ബാങ്ക് തീർക്കാനാവില്ല. പിന്നെയോ ജീവിതത്തിലുടനീളം ആ പേരിനെ നമ്മൾ ഇങ്ങനെ പിന്തുടർന്നുകൊണ്ടേയിരിക്കുന്നു. നിങ്ങൾക്കറിയുമോ, ഇന്ന് വെളുത്തിട്ട് എന്നോടൊരാളും എന്റെ പേര് ചോദിച്ചില്ല, ഇന്നലെയും ചോദിച്ചില്ല, ഒരു ഫോറത്തിലും ഞാൻ എന്റെ പേര് എഴുതേണ്ടി വന്നില്ല. അതുകൊണ്ട് ഞാൻ എന്റെ പേര് അബ്ദുൽ ലത്തീഫാണ് എന്ന് പറയുകയോ എഴുതുകയോ ചെയ്തില്ല. അതൊരു ദിവസമല്ല, ഒരുപാട് ദിവസങ്ങൾ എന്റെ പേര് ഞാൻ പറയാത്ത എഴുതാത്ത ദിവസങ്ങൾ കടന്നുപോയി. എനിക്ക് എന്നോടല്ലേ ഏറ്റവും കൂടുതൽ ഇഷ്ടം, ഞാൻ ഏറ്റവും കൂടുതൽ പറയേണ്ട പേരും എന്റെ പേരില്ലേ. പക്ഷെ അതല്ലല്ലോ ഞാൻ പറഞ്ഞത്. ഞാൻ പറയാതെ പോയില്ലല്ലോ ഒരു ദിവസം പോലും. ആ ചരിത്രത്തിന്റെ മുത്തായ ആ പുണ്യഭൂമാന്റെ പേര് പറയാതെ എനിക്കൊരു ദിവസം പോലും കടന്നു പോയിട്ടില്ല. അതാണ് ഞാനും നിങ്ങളും. ആ പുണ്യപ്രവാചകനോടുള്ള ബന്ധം അവസാനിക്കുന്നില്ലല്ലോ. ആ പുണ്യപ്രവാചകനോട് ചേർന്ന് നിന്നിട്ടല്ലാതെ ഈ മണ്ണിൽ നിന്ന് ഞാൻ വിട ചോദിക്കുകയില്ലെന്ന് മാത്രമല്ല, ഞാൻ കാണാൻ കൊതിക്കുന്ന മുഖം, ഞാൻ ചേരാൻ ആഗ്രഹിക്കുന്ന മഹാവ്യക്തിത്വമാണ് പുണ്യ റസൂലുള്ളാഹ്. നാളെയുടെ ലോകത്ത് ആ ജന്നാത്തുൽ ഫിർദൗസിൽ ആ പുണ്യപൂമാന്റെ ചാരത്ത് ആ അഷ്റഫുൽ ഖൽഖുള്ള ജന്നാത്തുൽ ഫിർദൗസിന്റെ ഭാഗമാകാൻ, അവിടത്തെ കൈകൊണ്ട് ആ ഹൗദുൽ കൗസർ വാങ്ങി കുടിക്കാൻ, ആ തണലിൽ നിൽക്കാൻ, ആ പൂമാനോട് ചേർന്ന് നിൽക്കാൻ കൊതിക്കാത്ത ഒരു മുസ്ലിമും ഈ ലോകത്തില്ലല്ലോ. ആ മഹാനുഭാവനെ കുറിച്ചാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഉമ്മത്ത് മുഹമ്മദ് ഒരു മാസക്കാലമായി ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നതും അത് തന്നെയാ. എന്തുകൊണ്ടാ സോളിഡാരിറ്റിക്കാരൻ മുത്തു മുഹമ്മദ് മുസ്തഫ തങ്ങളെ കുറിച്ച് ചർച്ച ചെയ്യുന്നത്? അത് പറയേണ്ടവർ നിങ്ങളല്ലല്ലോ, അത് പറയേണ്ട വിഭാഗം ഇവിടെ വേറെയുണ്ടല്ലോ. അവരല്ലേ നബിദിനം കൊണ്ടാടുന്നവർ, അവരല്ലേ പുണ്യ റസൂലുള്ളാഹിയുടെ പേരിൽ സ്വലാത്ത് ചൊല്ലുന്നവർ, അവരല്ലേ അതിന് അവകാശപ്പെട്ടവർ. അങ്ങനെ പറയാൻ നമുക്ക് ന്യായമില്ലല്ലോ. ആ മുത്ത് ഹബീബിനെ സ്നേഹിക്കാതെ കണ്ട് ഒരൊറ്റ മുഅ്മിനിനും മുന്നോട്ട് പോവുക സാധ്യമല്ല. അതുകൊണ്ട് സോളിഡാരിറ്റിക്കാരനെ ആ പുണ്യപ്രവാചകനെ പരിചയപ്പെടുത്തേണ്ടതുണ്ട്. പല അർത്ഥത്തിലും പുണ്യ റസൂൽ പരിചയപ്പെടുത്തപ്പെട്ടുകൊണ്ടിരിക്കുന്നു.
സോളിഡാരിറ്റിക്കാരനും ഇസ്ലാമിക പ്രസ്ഥാനവും എന്റെ പുണ്യപ്രവാചകനെ കുറിച്ച് ചർച്ച ചെയ്യുന്നത് എന്ന് ചോദിച്ചാൽ പരിചയപ്പെടുത്തപ്പെടുന്നതിനേക്കാൾ അപ്പുറത്ത് പരിചയപ്പെടുത്തപ്പെടാതെ പോകുന്ന ഒരുപാട് തലങ്ങളുള്ളത് കൊണ്ട്, അത് പറയാൻ ആളുകളില്ലാതെ പോകുന്നത് കൊണ്ട്, ഇവിടെ പുണ്യ റസൂലിന്റെ ജന്മത്തെ കുറിച്ച് വാചാലമാകുന്ന സദസ്സുകളെമ്പാടുമുണ്ട്. അതിന്റെ പേരിൽ ഘോഷയാത്രകളായി നടക്കുന്ന ചടങ്ങുകളെമ്പാടുമുണ്ട്. അതിന്റെ പേരിൽ അന്നദാനങ്ങളായി മഹിതമായ ഒരുപാട് കാര്യങ്ങൾ എന്ന അർത്ഥത്തിൽ നടക്കുന്നുണ്ട്. പറയപ്പെടേണ്ടത് പറയാതെ പോകുന്നുവോ? അതാണ് സോളിഡാരിറ്റിക്കാരന്റെ പുണ്യ റസൂലിനെ കുറിച്ച് ഈ സന്ദർഭത്തിൽ സംസാരിക്കാനുള്ള പ്രചോദനമാകുന്നത്. ആളുകളൊക്കെ റസൂലിനെ കുറിച്ച് പറയുന്ന സമയമല്ലേ എങ്കിൽ പറയപ്പെടേണ്ടതൊക്കെയും ജനങ്ങൾ കേൾക്കട്ടെ. അത് മാത്രമാണ് അതിന്റെ പിന്നിലുള്ള ചേതോവികാരം. അതിന്റെ അപ്പുറത്ത് സങ്കുചിതമായ കാഴ്ചപ്പാടുകളില്ല, സമുദായത്തിനെ ഭിന്നിപ്പിക്കുന്ന വർത്തമാനങ്ങളില്ല. അതിർവരമ്പുകൾ കെട്ടി ഉമ്മത്തിനെ ഏതെങ്കിലും അർത്ഥത്തിൽ തമ്മിലടിപ്പിക്കണം എന്ന് ഇസ്ലാമിക പ്രസ്ഥാനമോ ഈ സോളിഡാരിറ്റി എന്ന് പറയുന്ന യുവജന വിഭാഗമോ ആഗ്രഹിക്കുന്നില്ല. കാരണം ഈ പ്രസ്ഥാനം എന്നും എക്കാലത്തും ഈ ഉമ്മത്തിന്റെ ഐക്യത്തിന് വേണ്ടി നിലകൊള്ളുകയും അതിനുവേണ്ടി സംസാരിക്കുകയും അതിനുവേണ്ടി സംവദിക്കുകയും അതിനുവേണ്ടി വേദികൾ ഒരുക്കുകയും ചെയ്യുന്ന ഒരു എളിയ സംഘം എന്ന നിലയിൽ ആരെയും വേദനിപ്പിക്കാനല്ല, ആരോടും കസർത്ത് സംസാരിക്കാനല്ല, ആരെയും വെല്ലുവിളിക്കാനല്ല, മറിച്ച് മുത്ത് ഹബീബിനെ ഒന്ന് പരിചയപ്പെടുത്താൻ വേണ്ടി മാത്രം. പ്രിയമുള്ളവരെ, എന്റെ നിങ്ങളുടെ പ്രവാചക സ്നേഹത്തിന്റെ തലം നിങ്ങളൊന്ന് പരിശോധിച്ചു നോക്കുക. നമ്മൾ പറയും ഒരു കൂട്ടര് പുണ്യ പ്രവാചകനെ സ്നേഹിക്കുന്നു സല്ലല്ലാഹു അലൈഹി വസല്ലം, വേറൊരു കൂട്ടർക്ക് അവർക്ക് പുണ്യ റസൂലിനോട് യാതൊരു ഹുബ്ബുമില്ലാത്തവരാണ് എന്നൊക്കെ നമുക്ക് വേണമെങ്കിൽ പറയാം. എന്നാൽ അറിയണം, നമ്മളുടെ ഇസ്ലാമിക മനസ്സിന്റെ പ്രവാചക സ്നേഹത്തിന്റെ തുരുത്തേതാ എന്ന് ചോദിച്ചാൽ, എന്റെ നിങ്ങളുടെ കയ്യിൽ ഒരു കടലാസ് തന്നിട്ട് ഒരു പേനയും തന്നിട്ട് നമ്മളോട് ആരെങ്കിലും ഒന്നാവശ്യപ്പെട്ടു എന്ന് കരുതുക, സോദരാ, നിന്റെ ജീവിതവുമായി ബന്ധപ്പെട്ട് നിനക്ക് ഇഷ്ടമുള്ള ഒരുപാട് മനുഷ്യന്മാരില്ലേ? ഉണ്ടല്ലോ, പറഞ്ഞാൽ തീരാത്ത എണ്ണം. വേണ്ട, അത്രയൊന്നും വേണ്ട. നീ ഒരു 15 ആളുകളുടെ പേര് ആ കടലാസിനകത്തൊന്ന് എഴുതണം, നിനക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ആളുകൾ. പക്ഷെ ഒരൊറ്റ കണ്ടീഷൻ, ആ പേരുകൾ എഴുതുന്ന സമയത്ത് മുൻഗണനാക്രമം നീ പാലിച്ചേക്കണം. ഏറ്റവും ആരോട് ഹുബ്ബ്, ആ പേര് ആദ്യം എഴുതണം. പിന്നെ ആരോടാണോ അവരുടെ പേരുകളാണ് എഴുതേണ്ടത്. ഒരു 15ഓ 20ഓ പേരുകൾ എഴുതിയാൽ മതി. പ്രിയമുള്ളവരെ, നമ്മളെ ആരുടെ പേരാണ് ആദ്യം എഴുതുക? എന്റെ പെറ്റ ഉമ്മയുടെ പേരെഴുതണ്ടേ ഒന്നാം സ്ഥാനത്ത്. രണ്ടാം സ്ഥാനത്ത് എന്റെ പൊന്നുപ്പയുടെ പേരെഴുതണ്ടേ. ഭാര്യയാണെങ്കിൽ ഭർത്താവിന്റെ പേരെഴുതണ്ടേ. ഭർത്താവാണെങ്കിൽ ഭാര്യയുടെ, പിന്നെ മക്കളുടെ, പിന്നെ സഹോദരിമാരുടെ, വേണ്ടപ്പെട്ടവരുടെ, അവനവൻ ബഹുമാനിക്കുന്ന ആദരിക്കുന്ന നേതാക്കന്മാരുടെ പേരുകളൊക്കെ നമുക്ക് എഴുതാനുണ്ട്. ഞാനൊരു ചോദ്യം ചോദിക്കുന്നു, അങ്ങനെയാണെങ്കിൽ ആ ലിസ്റ്റിൽ എവിടെയാണ് പുണ്യ റസൂൽ? എത്രാമത്തെ നമ്പറായി അല്ലാഹുവിന്റെ റസൂലിന്റെ പേരെഴുതും? ഒരിക്കൽ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു വന്നിട്ട് പുണ്യ റസൂലിന്റെ അടുക്കൽ വന്നിട്ട് റസൂലുള്ളാഹി തങ്ങളോടുള്ള ഇഷ്ടം പറഞ്ഞു. ഇഷ്ടം പറയാനുള്ളതാ, ഇഷ്ടം മറച്ചു വെക്കാനുള്ളതല്ല. ഒരിക്കൽ ഒരു സഹാബി റസൂലുള്ളാഹിന്റെ അടുക്കൽ വന്നിട്ട് പറയാണ്, ആ തെരുവിലൂടെ പോകുന്ന സോദരൻ, ആ സഹാബി, അയാളോട് എനിക്ക് എന്ത് ഇഷ്ടമാ ഹബീബേ? അല്ലാഹുവിന്റെ റസൂൽ ചോദിച്ചു, എന്നിട്ട് അയാളോട് ആ ഇഷ്ടം നീ പറഞ്ഞിട്ടുണ്ടോ? പറഞ്ഞിട്ടില്ല. പറയണ്ടേ? ഇഷ്ടം പറയാനുള്ളതാണ്. ഭാര്യമാര് ഭർത്താക്കന്മാരോട്, ഭർത്താക്കന്മാര് ഭാര്യമാരോട്, മാതാപിതാക്കൾ മക്കളോട്, മക്കൾ മാതാപിതാക്കളോട്, അതുപോലെ സുഹൃത്തുക്കൾ തമ്മിൽ എല്ലാവർക്കും ഇഷ്ടം പറയാം. അതാണ് ഇസ്ലാമിക കാഴ്ചപ്പാട്. ആ അർത്ഥത്തിൽ ഉമർ ഇബ്നു ഖത്താബ് റളിയല്ലാഹു അൻഹു റസൂലുള്ളാഹി തങ്ങളോട് പറയാ, ഹബീബേ, എനിക്ക് അങ്ങയോട് ഒരുപാട് ഇഷ്ടമാ. എന്നിട്ട് ആ ഇഷ്ടത്തിന്റെ തോതൊന്ന് പറഞ്ഞു. എന്താ അറിയോ? എന്നെ കഴിഞ്ഞാൽ ഹബീബേ, ഈ ലോകത്ത് എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടത് അങ്ങനെയാണ്. ഞാൻ ഇതിൽ വലിയ എങ്ങനെ ഇഷ്ടം പറയാ? എന്നെ കഴിഞ്ഞാൽ ഏറ്റവും ഇഷ്ടം അങ്ങയോടാണ്.
അള്ളാന്റെ റസൂല് സന്തോഷം കൊണ്ട് മുഖം അങ്ങേറ്റം സന്തോഷപ്പെടേണ്ടതാണ്. ഉമറിനെ ഒന്ന് തലോടേണ്ടതാണ്. അഹ്സൻതയാ ഉമർ, മുംതാസിയാ ഉമർ എന്നൊക്കെ പറയേണ്ടതാണ്. പക്ഷെ അള്ളാന്റെ റസൂല് പറഞ്ഞില്ല. എന്നിട്ട് അള്ളാന്റെ റസൂല് പറഞ്ഞു സല്ലല്ലാഹു അലൈഹി വസല്ലം. എന്താ പറഞ്ഞത്? അങ്ങനെയല്ലല്ലോ അള്ളാന്റെ റസൂലിനോടുള്ള ഇഷ്ടം പറയേണ്ടത്. പറഞ്ഞത് ശരിയായില്ല എന്ന അർത്ഥത്തിൽ. എന്നിട്ട് എങ്ങനെയാ പറഞ്ഞത് എന്നറിയുമോ? നിങ്ങളിൽ നിന്നൊരാളും മുഅ്മിനാവുകയില്ല അവന്റെ ഹൃദയാന്തരാളത്തിൽ, അവന്റെ ഇഷ്ടത്തിന്റെ കോളത്തിൽ ഒന്നാമത് ഞാനാകുന്നത് വരെ. അവിടെ മുഹമ്മദ് എന്ന വ്യക്തിയല്ല, അള്ളാഹുവിന്റെ റസൂല് എന്ന സ്ഥാനമാണ് വലുത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, അള്ളാന്റെ റസൂലിനെ കുറിച്ച് നമ്മൾ എന്താ പറയേണ്ടത്? അബ്ദുഹു വറസൂലു, അബ്ദുഹു വറസൂലു. അള്ളാന്റെ അടിമയാണ്, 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 അടിമയാണ്. വറസൂലുഹു, ആ അടിമക്കുള്ള പ്രത്യേകത എന്താ എന്നറിയുമോ? അവിടത്തെ തിരുദൂതർ, അള്ളാന്റെ തിരുദൂതരാണ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാന്റെ റസൂല് പറഞ്ഞു ഉമറിനോട് റളിയല്ലാഹു അൻഹു, നിങ്ങളുടെ മാതാപിതാക്കളെക്കാളേറെ, മക്കളെക്കാളേറെ, മറ്റെല്ലാതിനേക്കാളും ഏറെ നിങ്ങളുടെ ഹൃദയത്തിൽ ഞാൻ ഏറ്റവും ഇഷ്ടപ്പെട്ടവരാകുന്നത് വരെ നിങ്ങൾ മുഅ്മിനാവൂല. ഞാനും നിങ്ങൾക്കാണെങ്കിൽ എന്താ പറയാ അറിയപ്പോ? ഇശാസ്കാരത്തിന്റെ നേരത്താണ് ഇപ്പൊ റസൂലുള്ളാഹി പറഞ്ഞു റസൂലെ ഞാൻ ഏതായാലും പെരീക്ക് പോട്ടെ, പെരി പോയിട്ട് ഭാര്യനോടൊക്കെ ഒന്ന് ചോദിച്ചു നോക്കട്ടെ, എന്നെക്കാട്ടിൽ ഞാൻ റസൂലിനെ സ്നേഹിച്ചോട്ടെ, മക്കളോടൊന്ന് കൂടി ആലോചിക്കട്ടെ, മക്കളെ നിങ്ങളെക്കാട്ടിൽ ഞാൻ അള്ളാന്റെ റസൂലിനെ സ്നേഹിച്ചോട്ടെ, നിങ്ങൾക്കൊക്കെ സമ്മതല്ലേ എന്ന് ചോദിച്ചിട്ട് നാളെ രാവിലെ സുബഹിസ്കാരത്തിന് വരുമ്പോ പറഞ്ഞോളെ റസൂലേ എന്നായിരിക്കാം ഒരു പക്ഷെ നമ്മളുടെ ദുർബല ഈമാൻ പറയാം. പക്ഷേ ആ മാത്രയിൽ ഒരു നിമിഷം പോലും എടുക്കാതെ ഉമർ പറയുന്നു, റസൂലേ അങ്ങനെയാണെങ്കിൽ ഇതാ ഞാൻ തുറന്നു പറയുന്നു, എന്നെക്കാളേറെ അങ്ങയോട് എനിക്കിഷ്ടം. ആ ഒരു പദം, ആ ഒരു പ്രഖ്യാപനം, അത് ഉമർ ഇബ്നു ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ മാത്രം പ്രഖ്യാപനമല്ല. അബൂബക്കർ സിദ്ദീഖും ഉസ്മാനും അലിയും ത്വൽഹയും സുബൈറും തുടങ്ങിയവരായ ലക്ഷക്കണക്കിന് അസ്ഹാബി കന്നുജൂം എന്ന് പരിചയപ്പെടുത്തിയ ആ ലക്ഷക്കണക്കിന് സഹാബാക്കൾ അവരൊക്കെയും അല്ലാഹുവിന്റെ റസൂലിനെ സ്നേഹിച്ചത് അങ്ങനെയാ, സ്വന്തത്തിനേക്കാളേറെ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, സ്വന്തത്തിനേക്കാളേറെ അല്ലാഹുവിന്റെ റസൂലിനെ സ്നേഹിക്കാം. 21-ാം നൂറ്റാണ്ടിൽ ജീവിക്കുന്ന ഞാനും നിങ്ങളും അടങ്ങുന്ന മുസ്ലിം സമുദായത്തിന്റെ പ്രവാചക സ്നേഹത്തിന്റെ ആഴവും പരപ്പും നമുക്ക് വളരെ ശക്തമാണെന്ന് തന്നെ ഞാൻ സമ്മതിക്കാം. എന്നാലും ഞാൻ ഒരു ചോദ്യം ചോദിച്ചോട്ടെ. ബദറിന്റെ രോമാഞ്ചമുള്ള ഉഹദിന്റെ രണാങ്കണത്തിൽ സേവനാർപ്പിതരായ, ജീവത്യാഗം ചെയ്യാൻ സന്നദ്ധരായ, സർവസമ്പത്തും അതിനു വേണ്ടി സമർപ്പിച്ച, എന്തിനേറെ പടർന്ന നാടും ജനിച്ച വീടും കുടുംബവും വിട്ടെറിഞ്ഞു പോകാൻ, വിദേശങ്ങളിൽ അഥവാ ഹിജ്റ ചെയ്യാൻ സന്നദ്ധമായ പുണ്യ റസൂലിനെ കണ്ട, റസൂലിനെ അടുത്ത് കണ്ട, റസൂലിനോട് സുഹബത്ത് ചേർന്ന, റസൂലിന്റെ കൂടെ നിസ്കരിച്ച, റസൂലിനോടൊപ്പം ധർമ്മ സേവന പ്രവർത്തനങ്ങളിൽ നിരതമായ ആ 1-ാം നൂറ്റാണ്ടിന്റെ പ്രതിനിധികളായ സഹാബാ കിറാമിന്റെ പ്രവാചക സ്നേഹമാണോ? അതല്ല 15 നൂറ്റാണ്ടുകൾക്ക് ഇപ്പുറത്ത് നിൽക്കുന്ന എന്റെ നിങ്ങളുടെ പ്രവാചക സ്നേഹമാണോ? ഏതാണ് ഏറ്റവും മികച്ചത് എന്ന് ചോദിച്ചാൽ മറുപടി പറയാൻ നമ്മൾ മടിക്കേണ്ടി വരില്ലല്ലോ. അത് ആ സഹാബാക്കളുടെ ഇഷ്ടമാണ്, അവരുടെ പ്രവാചക സ്നേഹമാണ്, അവരുടെ ആത്മാർത്ഥതയാണ്, അവരുടെ സമർപ്പണമാണ്, അവരുടെ ത്യാഗമാണ്. അതൊക്കെ കഴിഞ്ഞിട്ട് എന്തായാലും നമ്മളിപ്പോ എത്ര ഉഷാറാന്ന് പറഞ്ഞാലും നമ്മളുടെ പ്രവാചക സ്നേഹവും സമുദായത്തിന്റെ പ്രവാചക സ്നേഹവും ഒക്കെ വർത്തമാന കാലഘട്ടത്തിൽ നമ്മൾ അളക്കണം. അപ്പൊ മാതൃക എവിടെ നോക്കിയിട്ടാ പ്രവാചക സ്നേഹം പഠിക്കേണ്ടത്? വർത്തമാന കാലഘട്ടത്തിലെ തെരുവ് നോക്കിയാണോ പ്രിയമുള്ളവരെ? അതല്ല, 15 നൂറ്റാണ്ടുകൾക്ക് മുമ്പ് മക്കയിൽ പൂജാതരായ ആമിനാന്റെ മുത്തുമോൻ, അബ്ദുല്ലാന്റെ കുഞ്ഞുമോൻ, അബ്ദുൽ മുത്തലിബിന്റെ കേരക്കിടാവ്, അറബികളുടെ വിശ്വസ്തരിൽ വിശ്വസ്തരായ അൽ അമീൻ,
ആ പുണ്യപ്രവാചകന്റെ നൂറ്റാണ്ടിലെ ജനപദങ്ങളുടെ പ്രവാചക സ്നേഹമാണോ ഏറ്റവും തിളക്കമാർന്നത് എന്ന് ചോദിച്ചാൽ ഇതിനെക്കുറിച്ച് പറയുന്ന ഞാനും കേൾക്കുന്ന നിങ്ങളുമൊക്കെ അവരുടെ താഴെയാണ് എന്ന് പറയാനാണ് വിനയപൂർവ്വം എനിക്ക് സാധിക്കുകയുള്ളൂ. പ്രിയമുള്ളവരെ, ഞാൻ വേണമെങ്കിൽ ഈ കേൾക്കുന്ന നിങ്ങളെയൊക്കെയും ചെറുതാക്കിക്കൊണ്ടൊരു വർത്തമാനം പറയാം. നിങ്ങളൊക്കെയും പ്രവാചകനെ സ്നേഹിക്കുന്നതിനേക്കാളേറെ ഈ പ്രഭാഷണം നടത്തുന്ന ഞാനാണ് അല്ലാഹുവിന്റെ റസൂലിനെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നത് എന്ന് ഒരവകാശവാദം പറഞ്ഞാൽ നിങ്ങൾ പ്രതികരിക്കുന്ന പ്രതികരണം എനിക്കറിയാം. മൗലവി സാഹിബേ, താങ്കളുടെ ആ വർത്തമാനം ഞങ്ങൾക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. കാരണം എന്താ? ഒരുപക്ഷെ നിങ്ങൾ 4 ആയത്ത് ഖുർആനിൽ നിന്ന് പഠിച്ചിട്ടുണ്ടാകാം, 4 ഹദീസുകളും പഠിച്ചിട്ടുണ്ടാകാം, 4 ഫിഖിന്റെ മസാലകളും പഠിച്ചിട്ടുണ്ടാകാം. പഠിച്ച കാര്യങ്ങളെ 4 ആളുകളുടെ മുമ്പിൽ ഒരു കോലത്തിലൊക്കെ പറയാനും നിങ്ങൾക്ക് സാധിക്കുമായിരിക്കാം. എന്നാലും സമ്മതിച്ചു തരാനാവുകയില്ല. ഞങ്ങൾ കച്ചവടക്കാരാ, ഞങ്ങൾ കൃഷിക്കാരാ, ഞങ്ങൾ ചട്ടിയും കുട്ടിയുമായി വീട്ടിൽ കഴിയുന്ന പെണ്ണുങ്ങളാ, ഞങ്ങൾ സാധാരണക്കാരാ, ഒരുപാട് പഠിച്ചവരൊന്നുമല്ല. എങ്കിൽ പോലും ആ ചരിത്രത്തിന്റെ മുത്തിനോടുള്ള ഞങ്ങളുടെ ഇഷ്ടം അത് ഞങ്ങൾക്ക് ചോദ്യം ചെയ്യുന്നത് ഇഷ്ടമല്ല. ഞാനാണ് ഏറ്റവും പ്രവാചകരെ സ്നേഹിക്കുന്നത് എന്നാണ് ഏതൊരു ശരാശരി മുസ്ലിമും പറയുക. അത് തന്നെയാണ് വാസ്തവം. പ്രിയമുള്ള സഹോദരന്മാരെ, സഹാബാ കിറാം സ്വന്തത്തിനേക്കാളേറെ പ്രവാചകനെ സ്നേഹിച്ചതിന്റെ 100 ചിത്രങ്ങൾ പറഞ്ഞാൽ ഒരു പ്രഭാഷണമോ ഒരു രാവോ അതിന് മതിയാവുകയില്ലല്ലോ. ഓരോ സഹാബിമാരുടെയും ഓരോ വികാരങ്ങളും അതുമായി ബന്ധപ്പെട്ട ചരിത്രങ്ങളും പറഞ്ഞാൽ ഒടുങ്ങാത്തതാണ്. എങ്കിലും 1 2 നഗചിത്രം മാത്രം ഞാൻ നിങ്ങൾക്ക് വേണ്ടി അവരുടെ പ്രവാചക സ്നേഹത്തിന്റെ സാമ്പിളിന് വേണ്ടി പറയുകയാ. മക്കയിൽ ഇസ്ലാമിന്റെ ആരംഭ കാലഘട്ടത്തിൽ ഒരു പുതിയ മുസ്ലിമിനെ കിട്ടിയാൽ കൊന്നൊടുക്കണം എന്നും എക്കാലത്തും നന്മയുടെ വൈതാളികന്മാർ, നന്മയുടെ ശത്രുക്കൾ, ഇസ്ലാമിന്റെ എതിരാളികൾ കൊന്നൊടുക്കണം എന്നാഗ്രഹിച്ചവരാ. ഹുബൈബ് ഇബ്നു അദി റളിയല്ലാഹു തആല അൻഹു ഇസ്ലാം സ്വീകരിച്ച സന്ദർഭമേ മക്കയിൽ വന്നുപെട്ട സമയത്ത് മക്കയിലെ മുശ്രിക്കുകൾ ആ മഹാനുഭാവനെ പിടിച്ചു കെട്ടിയതാ. കഅബയുടെ പരിസരത്തുകൂടെ മക്ക പ്രാന്ത പ്രദേശത്തുകൂടെ പെരുമ്പറയടിച്ചുകൊണ്ട് അവരന്ന് ഒരു അനൗൺസ്മെന്റ് നടത്തിയതാ. എന്താ? മക്കക്കാരെ, ആണുങ്ങളെ, പെണ്ണുങ്ങളെ, ആബാലവൃദ്ധം ജനങ്ങളെ, നാളെയുടെ പ്രഭാതത്തിൽ തന്നീമിലേക്ക് വരണേ. ഒരു മുഹമ്മദിന്റെ അനുയായിയെ കിട്ടിയിട്ടുണ്ട്. പരസ്യമായി വിചാരണ ചെയ്യും, മാതൃകാപരമായി ശിക്ഷിക്കും. കാണാൻ എല്ലാവരും വരണേ. ഏതാ തന്നെയും? ഇന്ന് നമ്മൾ മക്കയിൽ ഉംറക്ക് പോയാൽ ഒരു ഉംറ കൂടി നിർവഹിക്കണം എന്ന് ചിന്തിച്ചു പോയാൽ ആയിഷ പള്ളി എന്ന് പറയുന്ന പള്ളിയുടെ പരിസര പ്രദേശത്തേക്ക് ഒരു 4 റിയാൽ കൊടുത്താൽ യാത്ര ചെയ്യാൻ കഴിയുന്ന ആ പ്രദേശമാണ് തന്നീം. പിറ്റേന്ന് കാലത്ത് ആ മക്കയിൽ ജനങ്ങൾ മുഴുവനും ആ തന്നീമിൽ ഒരുമിച്ച് കൂടിയതാ. ആ ജനസാഗരത്തിന്റെ നടുവിലേക്ക് ഹുബൈബ് എന്ന ആ ചെറുപ്പക്കാരനെ പേപ്പട്ടിയെ പോലെ ആട്ടിയും തെളിച്ചും കൂവിയും എല്ലാ അർത്ഥത്തിലും പരിഹസിച്ചും നിന്ദിച്ചും ആ ജനങ്ങളുടെ മുമ്പിലേക്ക് കൊണ്ടുവന്നു. എന്തിന്റെ പേരിലാ? ഒരു വിധ്വംസക പ്രവർത്തനം നടത്തിയതിന്റെ പേരിലല്ല, ഒരു ഓവുപാലത്തിനെങ്കിലും ബോംബ് വെച്ചതിന്റെ പേരിലല്ല, ഏതെങ്കിലും ഒരു പെണ്ണിന്റെ മാനം കെടുത്തിയതിന്റെ പേരിലല്ല, ഏതെങ്കിലും ഒരു ഭവനവേദനമോ ഒരു ബാങ്ക് കവർച്ചയോ ചെയ്തതിന്റെ പേരിലല്ല. എന്തിന്റെ പേരിലാ? എന്റെ ഹൃദയത്തിൽ ലാമിനാന്റെ മുത്തുമോൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ ലോകത്തിന് പഠിപ്പിച്ച വെള്ളി വെളിച്ചം കടന്നുപോയി, അതെന്റെ ഹൃദയത്തിലുണ്ട് എന്ന് പറഞ്ഞതിന്റെ പേരിൽ, അത് പ്രഖ്യാപിച്ചതിന്റെ പേരിൽ, അതല്ലാതെ ആരെയും അലോസരപ്പെടുത്തുന്ന ഒന്നും ആ സാധു ചെയ്തിരുന്നില്ല. ആ സാധുവിനെ ആ മുമ്പിൽ കൊണ്ടുവന്ന് നിർത്തിയിട്ട് ക്രൂശിൽ കയറ്റി നിർത്തിയിട്ട് കയ്യും കാലും കെട്ടിയിട്ട് അനങ്ങാനും പെടയാനും സമ്മതിക്കാതെ ജീവനുള്ള ശരീരത്തിൽ നിന്ന് അവരിങ്ങനെ കത്തിക്കൊണ്ട് മാംസം വരിഞ്ഞെടുക്കുമ്പോ പെടയാൻ പോലും കഴിയാതെ വേദന കൊണ്ട് പൊളയുന്ന ഹുബൈബ് ഇബ്നു അദി റളിയല്ലാഹു തആല അൻഹു ആ സമയത്ത് ആരും പതറിപ്പോകൂലേ? ആരും ഒരു നിമിഷം രക്ഷയെക്കുറിച്ച് ചിന്തിച്ചു പോകൂലേ? ആ ദുർബലമായ നിമിഷത്തെ തന്നെ അവരെ അടയാളപ്പെടുത്തി കണ്ട് ആ മഹാനുഭാവനോടൊരു ചോദ്യം,
ഹൃദയത്തിലുള്ള വിശ്വാസത്തിന്റെ ആഴമറിയാൻ, മുഹമ്മദിനോടുള്ള ഇഷ്ടത്തിന്റെ വിശാലത അറിയാൻ. അല്ലെങ്കിൽ ആ മുഹമ്മദിനെ തള്ളിപ്പറയുന്ന ഒരാളെങ്കിലും ഉണ്ടായി എന്ന് നാട്ടിൽ അഭിമാനം കൊള്ളാൻ വേണ്ടി അവർ ചോദിച്ചു. യാ ഹുബൈ അതുഹിബ്ബു അൻ യകൂന മുഹമ്മദുൻ ഫീ മകാനിക ഹാദാ വഅൻത നാജിൻ ഫീ അഗ്ലിക വവലദിക. അതല്ല ഹുബൈബേ, നീ ഒരു ചെറുപ്പക്കാരനല്ലേ, നിറമുള്ള ജീവിതം നിനക്ക് ബാക്കിയില്ലേ, നിന്നെ മാത്രം കാത്തു നിൽക്കുന്ന ഭാര്യയില്ലേ, നിന്റെ കരളിന്റെ കഷ്ണങ്ങളായ മക്കളില്ലേ, അവരോടൊപ്പമുള്ള ഒരു ജീവിതം നീ ആഗ്രഹിക്കുന്നുവെങ്കിൽ നീ ഒരൊറ്റ കാര്യം ചെയ്താൽ മതി. നിന്റെ നാമു കൊണ്ടൊന്ന് പറഞ്ഞാൽ മതി, മുഹമ്മദ് മുർദാബാദ് എന്ന് പറഞ്ഞാൽ മതി. അതായത് എന്റെ സ്ഥാനത്ത് മതി ഹുബൈബേ, നിന്നെ ഞങ്ങൾ രക്ഷപ്പെടുത്താം എന്ന് പറയുമ്പോ ജീവിതത്തിനോട് അടങ്ങാത്ത അഭിനിവേശമുള്ള, ദുനിയാവിനോട് ഒടുങ്ങാത്ത ആവേശമുള്ള ഹുബൈബായിരുന്നുവെങ്കിൽ ഹുബൈബ് പറയുമായിരുന്നു, നിങ്ങൾ മുഹമ്മദിനെ എന്തു വേണമെങ്കിലും ചെയ്തോ, എന്നെ ഒന്ന് വിട്ടു തന്നാ മതി എന്ന് പറയുമായിരുന്നു. പക്ഷേ ഹുബൈബ് ഇബ്നു അദീ റളിയല്ലാഹു തആല അൻഹു അന്ന് പറഞ്ഞ മറുപടി ഉണ്ടല്ലോ, അതാണല്ലോ യഥാർത്ഥ മുഅ്മിനിന്റെ മറുപടി, അതാണല്ലോ പ്രവാചക സ്നേഹത്തിന്റെ ശരിയായ ചിത്രം. എന്താ പറഞ്ഞത്? എന്റെ സ്ഥാനത്ത് എന്റെ ഹബീബിനെ കൊണ്ടുവന്ന് നിർത്തുന്നത് പോകട്ടെ, ഒരു പനനീർ പുഷ്പം പറിക്കാൻ വേണ്ടി കൈകൾ നീട്ടുന്ന മാത്രയിൽ ഒരു പനനീർ ചെടിയുടെ ഒരു പൂവുള്ള ഒരു കയ്യിൽ തറക്കുന്നതാരും പരിഗണിക്കാറില്ലല്ലോ. അത്രയും നിസ്സാരമായ ഒരു പൂവുള്ളിന്റെ വേദന പോലും എന്റെ ഹബീബിന്റെ പൂമേനിയിൽ പറ്റുന്നത് എനിക്ക് സഹിക്കാനാവുകയില്ല എന്ന് മരണവക്രത്തിൽ കടന്നുകൊണ്ട് ഹുബൈബ് പ്രഖ്യാപിച്ചപ്പോ ചരിത്രത്തിന് പിന്നീട് എഴുതേണ്ടി വന്നു, മുഹമ്മദിന്റെ അനുയായികൾ മുഹമ്മദിനെ സ്നേഹിക്കുന്നത് പോലെ ഒരു നേതാവിനെയും ലോകത്തൊരാളും ഇന്നോളം സ്നേഹിച്ചിട്ടില്ല എന്ന് ചരിത്രകാരന്മാർക്ക് തങ്കലിപികളാൽ ആലേഖനം ചെയ്യേണ്ടി വന്നു എന്നതാ വസ്തുത. ഇത് ഹുബൈബിന്റെ മാത്രം ചിത്രമല്ല. ഉഹുദിന്റെ രണാങ്കണത്തിൽ വെച്ചുകൊണ്ട് പുണ്യ റസൂലിന് പോലും പരിക്ക് പറ്റിയെന്നോ, അല്ല പുണ്യ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടത്തേക്ക് അപകടം സംഭവിച്ചു എന്നോ, മദീനയിലേക്ക് പരന്നുകൊണ്ടിരിക്കുന്ന വൃത്താന്തം കേട്ടിട്ട് ഒരു പുരയിൽ നിന്ന് ഒരു സഹാബി വനിത കുട്ടികളെയും ചട്ടിയുമൊക്കെ അവിടെ ഇട്ടിട്ട് വഴിയോരത്ത് വന്നിട്ട് കാത്തു നിന്നിട്ട് വന്നവരോട് ചോദിക്കുന്നു, അല്ല ഉഹുദിൽ നിന്ന് വരുന്നവരെ എന്റെ ഹബീബിനെന്താ പറ്റിയത്? മറുപടി പറഞ്ഞു ഒരു കൂട്ടര്, നിങ്ങളുടെ പ്രിയപ്പെട്ട മകൻ അതിൽ ഷഹീദായിരിക്കുന്നു. അത് കേട്ടിട്ട് ആ പെണ്ണിന് സങ്കടം തോന്നായികയില്ല. പക്ഷേ എന്റെ ഹബീബിനെന്താ പറ്റിയ? മകൻ ഹബീബല്ലാത്തത് കൊണ്ടല്ല, ഹബീബിനെന്താ പറ്റിയത് എന്ന് പറഞ്ഞില്ലല്ലോ. രണ്ടാമത് വന്നവര് പറഞ്ഞു, നിങ്ങളുടെ ഭർത്താവ് ഷഹീദായിരിക്കുന്നു. പിന്നെ അവസാനം വന്നവര് പറഞ്ഞു, അല്ലാഹുവിന്റെ റസൂല് സുരക്ഷിതരാണ്, അല്ലാഹുവിന്റെ ഹബീബ് സുരക്ഷിതരാണ് എന്ന് പറഞ്ഞപ്പോ ആ മഹദി പറയുന്ന വർത്തമാനമുണ്ട്, സ്വന്തം സഹോദരനും മകനും ഭർത്താവുമൊക്കെ ആ രണാങ്കണത്തിൽ ഷഹാദത്ത് വരിച്ചത് പ്രശ്നമല്ലാത്തത് കൊണ്ടല്ല, സങ്കടമില്ലാത്തത് കൊണ്ടല്ല, അവരോട് സ്നേഹമില്ലാത്തത് കൊണ്ടല്ല, അല്ലാഹുവിന്റെ റസൂലാണ് അവരെക്കാളേറെ മേലെ എന്നതുകൊണ്ടാണ് ആ മഹദി പറഞ്ഞു പോയത്. അല്ലാഹുവിന്റെ റസൂല് സുരക്ഷിതരാണ് എന്ന് കേട്ടപ്പോ അൽഹംദുലില്ലാഹ്, അല്ലാഹുവിന്റെ സകലമാന സ്തുതികളും. പിന്നീട് എനിക്ക് സംഭവിച്ച എല്ലാ നഷ്ടങ്ങളും അതെനിക്ക് സഹിക്കാവുന്നതേയുള്ളൂ എന്ന് ആ പെണ്ണിനെ കൊണ്ട് പറയിപ്പിച്ചത്, ആ സഹാബി വനിതയെ കൊണ്ട് പറയിപ്പിച്ചത് റളിയല്ലാഹു അൻഹാ ഈ പറഞ്ഞ പ്രവാചക സ്നേഹത്തിന്റെ തലമാണ്. ഇനി ഞാനും നിങ്ങളും നമ്മുടെ വർത്തമാന കാലഘട്ടത്തിലേക്ക് പ്രവാചക സ്നേഹത്തിന്റെ ഒരാഴം അറിയാൻ വേണ്ടി നമ്മൾ ശ്രമിക്കേണ്ടതാണ്. അല്ലാഹുവിന്റെ റസൂലിനെ നമ്മൾ പല രീതിയിൽ സ്നേഹിക്കേണ്ടതുണ്ട്. ഒരു സ്നേഹം സഹാബിമാർ സ്നേഹിച്ചതുപോലെ റസൂലിന്റെ കൂടെ നിൽക്കുക, റസൂലിന് സംരക്ഷണം കൊടുക്കുക, റസൂല് പറയുന്ന ഹിദ്മകൾ ചെയ്യുക, റസൂലിനോടൊപ്പം പരമാവധി ചെലവഴിക്കുക, റസൂലിന്റെ കേൾവി പുറത്ത് റസൂലിന്റെ വാക്കിന്റെ മുമ്പിൽ അനുസരണാജ്ഞാനികളായി നിൽക്കുക എന്നതാണ് ആ കാലഘട്ടത്തിന്റെ സഹാബിമാരെ പ്രവാചക സ്നേഹം. പക്ഷേ നമുക്ക് ആ പ്രവാചക സ്നേഹത്തെ